ശബ്ദ സൗകുമാര്യവുമായി കാതിനിമ്പം പകരാൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നേഹൽ ഊട്ടി എത്തുന്നു. വെൽക്കം നേഹൽ ഓൺ സ്റ്റേജ്. കിളിയെ കിളി കിളിയെ നീലാഞ്ചന പൈങ്കിളിയെ, ഈ കറുക വയൽ കുളിർ കൊയ്യാൻ നീ കൂടെ വാ. ആലി ചെറുപീലി അരത്താലി പൂച്ചൂടി, ആടുമിളം കതിരുന്നുള്ള നീ കൂടെ വാ. കിളിയെ കിളി കിളിയെ നീലാഞ്ചന പൈങ്കിളിയെ, ഈ കറുക വയൽ കുളിർ കൊയ്യാൻ നീ കൂടെ വാ. ആലി ചെറുപീലി അരത്താലി പൂച്ചൂടി, ആടുമിളം കതിരുന്നുള്ള നീ കൂടെ വാ. എന്നെ നോക്കൂലേ, എന്നിൽ പോക്കൂലേ, എന്നെ നോക്കൂലേ. വാൽ കണ്ണെഴുതി വനപുഷ്പം ചൂടി, വൈശാ ചിക്കൻ സ്നേഹലാണ് അതോ മട്ടൻ സ്നേഹലാണോ? വെറും സ്നേഹൽ. ഇന്നത്തെ കോസ്റ്റ്യൂം ഇഞ്ചി കുഞ്ചിയാണ്. ഏത് പാട്ടാണ്? കൂടിയ പാട്ടാണ്? ഒറ്റക്ക് പാടുന്ന പൂങ്കോയിലെ. എന്തിനാ അവിടെ ഒറ്റക്ക്? ആരെങ്കിലും കൂടെ വിളിച്ചുണ്ടായിരുന്നു? ആരാ എഴുതിയത്? ഇത് ഡോക്ടർ മധു വാസുദേവ്. മ്യൂസിക്? അവസ്യപ്പച്ചൻ. ആണോ? ആണോ? ഏത് ചിത്രമാണ്? നടൻ. ആര് പാടിയത്? വൈക്കം വിജയലക്ഷ്മി ചേച്ചി. ഓ, നമ്മുടെ എല്ലാം പ്രിയങ്കരിയായ വൈക്കം വിജയലക്ഷ്മി. വെരി ഗുഡ്. ഓക്കെ, ചിക്കൻ സ്നേഹലെ പാടിക്കും. താങ്ക് യു സർ. ഓക്കെ.
മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ, മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ, ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിലേ. സ്നേഹൽസ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ്. എന്താന്നറിയോ, എന്റെ വിജിക്കുട്ടിയാണ് ഇത് പാടിയിരിക്കുന്നത്. അതാണ്, ഒരുപാട് പേരെ ഞാൻ പാടിച്ചിട്ടുണ്ട്, ആ രീതിയിൽ അവരൊക്കെ ശിഷ്യന്മാരായിരിക്കാം. പക്ഷെ ശരിക്കും ഞാൻ സംഗീതം പറഞ്ഞു കൊടുത്തിട്ടുള്ള രണ്ട് പേരെ ഉള്ളു. ഒന്ന് നമ്മുടെ വിജിക്കുട്ടിയും പിന്നെ രണ്ട് രൂപയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിജിയുടെ ടാലൻ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഈശ്വര, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര അധികമാണ്. അതെ, ഒരുപാട് സ്നേഹമുള്ള ആളാണ് വിജിക്കുട്ടി, മനസ്സിലായില്ലേ? അപ്പൊ ഇപ്പൊ നമുക്ക് എന്താ പറഞ്ഞാൽ നമുക്ക് വിജിക്കുട്ടിയോട് സംസാരിക്കാം. എന്തേ സ്നേഹ, വിളിക്കട്ടെ? ഹലോ ഹലോ വിജിക്കുട്ടി, എന്തോ എന്താണ് വിശേഷം? മ്യാവ്. അടിപൊളിയാടാ, പുതിയ പാട്ട് കേട്ടില്ലല്ലോ. ആണോ? അത് വേറെ ആരെയും കിട്ടിയില്ലേ പുള്ളിക്ക് പാടിക്കാൻ? ബിജുക്കുട്ടി, ഞാനേ ടോപ് സിംഗർ എന്നാണ് വിളിക്കുന്നത് കേട്ടോ. മനസ്സിലായാർന്ന്. ഓക്കെ, ഇവിടെ പാടുന്ന ആരാന്നറിയോ? നെഹൽ, നെഹൽ എന്ന സ്നേഹൽ. ആ നെഹൂ
എനിക്ക് വിജി ചേച്ചിന്റെ പാട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ആ വോയിസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വിജികുട്ടി, ഈ ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിലെ ഒന്നുകൂടെ ഒന്ന് പാടിക്കാപ്പിക്കാമോ ഈ ശ്രുതിയിൽ? ആ വേണ്ട, പാട്ട് മതി. ഒറ്റയ്ക്കു പാടുന്ന പൂങ്കുയിലേ നിന്റെ പട്ടുപോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ. തേനോറും കനിയേറെ കൊത്തീട്ടും ചുണ്ടിൽ മധുരയ്ക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ. മധുരയ്ക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ. ഇതുപോലെ ഒറിജിനൽ റെക്കോർഡിൽ പാടിക്കൂടായിരുന്ന? അപ്പൊ ടാറ്റാ വിജി, ടാറ്റാ വിജി, ടാറ്റാ വിജി. ബൈ വിജി ചേച്ചി. ബൈ വിജിക്കുട്ടി, പിന്നെ വിളിക്കാം. ടാറ്റാ. അസാധ്യമായിട്ട് വിജികുട്ടി പാടുന്നതിന്റെ ചില നല്ല ഇമോഷൻസ് അത് അതുപോലെ ഒപ്പിയെടുക്കാനായിട്ട് നമ്മുടെ കുഞ്ഞ് ശ്രമിച്ചിട്ടുണ്ട്. അതാണ്, അത് ഈസിയല്ല. കാരണം വിജിയുടെ സംഗീതത്തിന് ഒരു കാരിക്കേച്ചർ ഉണ്ട്. ആ കാരിക്കേച്ചർ നമുക്ക് ഫീലിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് നന്നായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, വളരെ നന്നായിട്ട് കൊണ്ടുവന്നു, വളരെ വളരെ നന്നായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ സ്നേഹവും സന്തോഷവും എത്ര അധികമാണെന്നുള്ളത് എല്ലാ അതിരുകൾക്കും അപ്പുറമുള്ളതാണ്. പിന്നെ ഈ പാട്ട് ഓഫ്കോഴ്സ് ഔസപ്പച്ചൻ ചേട്ടനും അതുപോലെ വിജികുട്ടിക്കും ഒക്കെ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ പാട്ടാണ്. അപ്പോ അത് മറക്കാൻ പറ്റാത്ത, മലയാളിക്ക് മറക്കാൻ പറ്റാത്ത ഒരു സിനിമയും കൂടിയാണ് കമൽ സാറിന്റെ ആ സിനിമയിലുള്ള പാട്ടുകളാണ്. അപ്പോ ദാറ്റ് വാസ് വെരി ഗുഡ്. ഒന്നും പറയാനില്ല, ഒന്നും എഴുതി വെച്ചിട്ടില്ല. സൂപ്പർ. സ്നേഹുട്ടേ, അസാധ്യമായിട്ട് പാടി. കാരണം എസ്പെഷ്യലി അനുവല് കഴിഞ്ഞു വരുന്ന പോർഷൻസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞങ്ങളെ ഞെട്ടിച്ചിളഞ്ഞു. ആ അനുവല്ലവിയും ബ്യൂട്ടിഫുൾ ആയിരുന്നു. അത് കഴിഞ്ഞു വരുന്ന പല്ലവിയുടെ സംഗതികൾ, എക്സ്ട്രാ സംഗതികളൊക്കെ ഉണ്ടല്ലോ. ഇപ്പം വൈക്കം വിജയലക്ഷ്മി പാടിയല്ലോ, ആ പാടിയത് ഓൾമോസ്റ്റ് അത്ര എത്തിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അത് ആർക്കും ഒരു പാടിയ ഒരു വ്യക്തിയുടെ അതുപോലെ തന്നെ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റത്തില്ല. എങ്കിലും അതുവരെയൊക്കെ എത്തിച്ചിട്ടുണ്ട്. ഒന്നുകൂടെ എനിക്കിനിപ്പോ ഇത് യൂട്യൂബിലേ കാണാൻ പറ്റത്തില്ല. അനുപല്ലി ഒന്ന് ഒന്നുകൂടെ പാടിക്കരുത്, പല്ലവി ഒന്ന്. ഭയങ്കര സുഖം അത് കേൾക്കാൻ പാടി. തുള്ളിക്കൊരു കുടം കണക്കേ മാറി പെയ്യുമ്പം ഉമ്മറ തിണ്ണേലിരുന്നു കണ്ടതല്ലേ, ആരാരും കാണാത്തൊരു പൊൻകിനാവ് അന്ന് നിന്റെ കണ്ണിൽ പൂത്തു മിന്നിയ നല്ല നാള്. സംഗതിയുണ്ട്. ഒറ്റയ്ക്കു പാടുന്ന പൂങ്കുയിലേ നിന്റെ, അതൊക്കെ നല്ല കിടുങ്ങാമണി പോലെ പാടി കേട്ടു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എനിക്കൊന്ന് കൂടുതലൊന്നും പറയാനില്ല, കാരണം ഇറ്റ് വാസ് ഫാന്റാസ്റ്റിക്. ഉദ്ഗ്രനായിട്ട് പാടി. വിജി പാടുന്ന ആ ഒരു സ്റ്റൈൽ കൊണ്ടുവരാൻ പറ്റില്ലെങ്കിലും നെഹലിന്റേതായ രീതിയിൽ അത് വളരെ മനോഹരമായിട്ട് പാടി. പിന്നെ ഒന്നും പറയാനില്ല എനിക്ക്. ഞാനും പേന കൈകൊണ്ട് തൊട്ടിട്ടില്ല, വാക്കുകളില്ല പറയാൻ. ഓക്കെ, ഓൾ ദി ബെസ്റ്റ്. ഓൾ ദി ബെസ്റ്റ്. നേഹൽ, എന്തോ ഞാൻ ആലോചിക്കായിരുന്നേ, ഞാൻ ഈ പണി പതുക്കെ നിർത്തിയാലോ. 13-ാമത്തെ വയസ്സിൽ ഇങ്ങനെ
ഒരു 10 കൊല്ലം കൂടി കഴിയുമ്പോ എന്തായിരിക്കും സ്ഥിതി? ഞാൻ സത്യം പറട്ടെ, 5-6 മാസം മുമ്പേ ഇതേ ചിന്ത എനിക്കുമുണ്ടായിരുന്നു. തോന്നിപ്പോവും ഇങ്ങനെ ഇമ്മാതിരി പാട്ട് പാടി എങ്ങനെ തോന്നാണ്ടിരിക്കും എന്റെ പൊന്നും ചക്കര മുത്തേ. എന്ത് രസമായിട്ടാണ് പാടിയത്. എനിക്ക് എന്താ പറയാ, സോ മച്ച് ഓഫ് ടാലന്റ്, ഭയങ്കര ഒരു ഒരു മെച്യൂർ. പിന്നെ എന്തറിയോ, മോള് ഭയങ്കര ഈസി ആയിട്ടാണ് പാടുന്നത്. മോൾക്കൊരു ടെൻഷനോ അങ്ങനെ ഒരു ഒരു രീതിയിലുള്ള ഒരു സഭാകമ്പം ഒന്നുമില്ല. യു ആർ ജസ്റ്റ് കില്ലിങ് ഇറ്റ് ഓൺ സ്റ്റേജ്. യു ആർ സോ നൈസ് മോളെ. താങ്ക് യു, ഗോഡ് ബ്ലെസ് യു. ഞാനിങ്ങനെ എക്സൈറ്റഡ് ആയ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, അപ്പം അതുകൊണ്ട് ഞാനിങ്ങനെ പറച്ചിൽ നിർത്താം. യു ആർ സിംപ്ലി അമേസിംഗ് ചക്കരെ. താങ്ക് യു, സിംപ്ലി അമേസിംഗ്. ഗോഡ് ബ്ലെസ് യു, കീപ് സിംഗിങ് ലൈക്ക് ദിസ്. പിന്നെ നമ്മുടെ ഓർക്കസ്ട്ര ടീമിന് ഒരു പ്രത്യേക കൈയടി കേട്ടോ. ഭയങ്കര രസമായിരുന്നു ഈ പാട്ട്, ശരിക്കും നല്ല സുഖമായിരുന്നു കേൾക്കാനായിട്ട്. എന്തായാലും മോളെ ഇങ്ങനെ തന്നെ അങ്ങോട്ട് പൊളിക്ക്. ഞാൻ അങ്ങോട്ട് വരണ. ഈ അമൂല്യമായ നിമിഷത്തിൽ ഞാൻ ഈ വേദിയിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട ശ്രീ എം ജി ശ്രീകുമാറിനെ ഇൻവൈറ്റ് ചെയ്യുന്നു. ഞാനും അങ്ങോട്ട് വരും. ജോ കുട്ടി, ജോ കുട്ടി, ധീരതയോടെ നയിച്ചോളൂ. മറക്കാനാവാത്ത മുഹൂർത്തങ്ങളാണ് പലപ്പോഴും ടോപ്പ് സിംഗറിലൂടെ കടന്നു പോകുമ്പോഴത്തേക്കും നമുക്ക് എല്ലാവർക്കും അനുഭവിക്കാൻ കഴിയും. അത്തരത്തില് റെയറസ്റ്റ് ഓഫ് റെയർ ആയിട്ടുള്ള ചില പെർഫോമൻസസ് ആദ്യമായി ഇവിടെ കൊണ്ടുവന്നത്, ഒരു ഗോൾഡൻ ക്രൗണിലേക്ക് നമ്മളെ നയിച്ചത് സ്നേഹലാണ്. അപ്പോൾ സ്നേഹലാണ് അതിൻ്റെ ആദ്യത്തെ ആളെന്ന് പറയുന്നത്. അപ്പോൾ ഇതുവരേക്കുമുള്ള ഈ യാത്രയിൽ ഇന്നത്തെ പെർഫോമൻസ് അത്തരത്തിൽ ഒരു റെയർ ബ്യൂട്ടിയുടെ, റെയർ പെർഫെക്ഷൻ്റെ ഒരു പെർഫോമൻസ് ആയിട്ട് നമുക്ക് എല്ലാവർക്കും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് സ്നേഹൽ ഈസ് ഗോയിങ് ടു ബി അവാർഡഡ് എ ഗോൾഡൻ ക്രൗൺ. സ്നേഹക്കുട്ടി എന്തോ, ഹാപ്പി ആയോ? പിന്നെ ആടി ഒരു ഗോൾഡൻ ക്രൗൺ പൂക്കുറ്റി. താങ്ക് യു, കൺഗ്രാജുലേഷൻസ്, യു ആർ അവാർഡഡ് എ ഗോൾഡൻ ക്രൗൺ. താങ്ക് യു.